ഫ്രണ്ട്സ്, ഈ പുളിമരത്തിൻ്റെ ചുവട്ടിൽ കിടന്ന വണ്ടിയാണ്. ഹാൻഡ് ബ്രേക്ക് അല്പം ലൂസായിരുന്നു. ഞാൻ ഇറങ്ങി ഇങ്ങോട്ട് നടന്നപ്പോഴത്തേന് വണ്ടി ഉരുണ്ട് പോയി. അപ്പം അങ്ങനെ നേരെ ചെന്ന് ഇവിടെ 5 അടി പൊക്കമുള്ളൊരു കയ്യാലയുടെ പുറത്ത് കയറി. പിന്നെ അവിടെ ചെന്നൊരു മരത്തെ പോയി ഇടിച്ചാണ് വണ്ടി നിന്നത്. അത്യാവശ്യം പണിയും കിട്ടി. ഇവിടാണ് ഇടിച്ചത്. ഇത്രയും പൊക്കമുള്ളൊരു കയ്യാലയായിരുന്നു. ഭാഗ്യത്തിന് അതിലെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എതിരെ വണ്ടിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം വലിയ കുഴപ്പമില്ലാണ്ട് രക്ഷപ്പെട്ടു. ഫ്രണ്ട്സ്, അപ്പം ഇടിക്ക് ശേഷം ഇതായിരുന്നു നമ്മളുടെ വണ്ടിയുടെ അവസ്ഥ. അത്യാവശ്യം നല്ല പണി തന്നെയാണ് കിട്ടിയത്. 8ൻ്റെ പണിയെന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, 16ൻ്റെ പണി തന്നെയാണ് കിട്ടിയത്. ഇതിൻ്റെ പാർട്സുകളൊക്കെ മെയിനായിട്ട് മാറ്റേണ്ടി വരും എൻജിൻ ക്യാബിനിൽ. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന വർക്ക്ഷോപ്പിലാണ്, നമ്മുടെ ബീച്ചാറിൻ്റെ വർക്ക്ഷോപ്പിലാണ്. എന്തായാലും ബോണറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പാച്ച് വർക്ക് ചെയ്യേണ്ടി വന്നു. പഴയ പോലെ ആയിട്ടുണ്ട് ഇപ്പം, ഒന്നും കുഴപ്പമില്ല. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരാം. ഇതാണ് ഇപ്പൊ ഈ സാധനം അല്ലേ, മറ്റേ ക്രോസ് മെമ്പർ. ഓ, ക്രോസ് മെമ്പർ ഇതല്ലേ. എന്റെ ഇത്രയും പണി കിട്ടിയല്ലേ. ഇത് സെന്റർ ക്രോസ്. ഇതാണ് എഞ്ചിൻ. ഇതിന്റെ പുറത്താണ് പ്രൊട്ടക്ഷൻ ചെയ്ത് നിൽക്കുന്നത്. ഇതിനകത്താണ്. ഇവിടെയാണ് മൗണ്ടിങ്. ഇവിടെ വരും, ഫ്രണ്ടിലും മൗണ്ടിങ് വരും. ഇവിടെ വരും അല്ലേ. ഓക്കെ ഓക്കെ. അപ്പൊ അതിങ്ങനെയാണ് പാനല്. ഗ്രിൽ ലോവർ പാനല് വരുന്നത് അല്ലേ. ഗ്രിൽ ലോവർ പാനല്. ഗ്രില്ല്. ഇത് ഗ്രിൽ ലോവർ പാനല്. ഓക്കെ. ഇത് ഗ്രില്ല് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അത് മാറ്റേണ്ടി വന്നു. ഇതിന്റെ ലെൻസ് ഇല്ല. സൈഡിലെ ലൈറ്റ് ഇല്ല ഇവിടെ വരുന്നല്ലേ. ഓ, ആ സാധനം മാറ്റി. അത് തന്നെ ഞാൻ അതാ ഉദ്ദേശിച്ചത്. എസ് ഉള്ളതേ. ഓക്കെ, ഈ ഗ്രില്ല ഉദ്ദേശിച്ചത്. ബമ്പർ പാച്ച് ചെയ്തിട്ട് നമ്മൾ അടിയിൽ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ പൊട്ടിപ്പോയി. ഇവിടെയാണ് ഇടി കൊണ്ടത്, മനസ്സിലായ. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് അല്ലേ. സ്റ്റിച്ച് ചെയ്ത് പെയിന്റ് അടിച്ച് ഈ ഭാഗത്ത് ആണല്ലേ. പിന്നെ ഇവിടെ ഒരു വരച്ചിലുണ്ട്, അത് ചെയ്ത്. പിന്നെ ഈ മുഴപ്പ് താത്തിട്ടേക്കണ് കണ്ടാ ഇതല്ലേ. പിന്നെ ഈ മഡ്ഗാർഡ് വരച്ചിലുണ്ട്, അത് പെയിന്റ് അടിച്ച്. ഇവിടെ ഒരു വരച്ചിലുണ്ടായിരുന്നു. ആണല്ലേ. ഈ സൈഡ് അല്ലേ. പിന്നെ മെയിനായിട്ട് ബോണറ്റ് അല്ലേ. ബോണറ്റ് ഫുള്ളായിട്ട് ചെയ്തല്ലേ. പെയിന്റ് അടിച്ച്. ഓക്കെ ഓക്കെ. പുതിയ കണ്ടീഷൻ. ഗ്ലേസിങ്ങും കാര്യമൊക്കെ അതുപോലെ തന്നെ അല്ലേ. ഇത് ഹെഡ്ലൈറ്റിംഗ് സെറ്റ് ചെയ്യണം. എഞ്ചിനൊക്കെ സ്റ്റേബിൾ ആയി, നല്ല കണ്ടീഷനായി. ഇങ്ങനെ പൊന്തിക്കണായിരുന്നു എഞ്ചിൻ. ആണല്ലേ. ഓടിച്ചു വന്നപ്പോ അത്രയും ഇതെല്ലാം ലോഡായിട്ടിരിക്കണാണ്. വെയിറ്റിന്റെ പുറത്ത് റേഡിയേറ്ററിന്റെ അവിടെ ഇടിയുള്ള. ഞാൻ റേഡിയേറ്ററിന്റെ അടിയിൽ ബ്രാക്കറ്റ് ഇടണം. കണ്ടാ, ഇവിടെ ഒരു ബ്രാക്കറ്റ് വരുന്നത്. സാധനം കണ്ടാ, ഇത് പിടിപ്പിക്കണ ഒരു യു പോലത്തെ ബ്രാക്കറ്റ് ഉണ്ട്. ആണല്ലേ. അത് പോയി ഇല്ല. അപ്പൊ അത് മേടിച്ചിടണം. ആണോ. അപ്പൊ അത് കുലുക്കം വല്ല ഉണ്ടാവുമോ? അത് അല്ല, റേഡിയേറ്ററിന്റെ അടിയിൽ ബേസ് കിട്ടൂല. ആണോ. അത് വെറുതെ വെച്ചിട്ടുള്ളൂ കണ്ട. ഓ. അപ്പൊ അതിനകത്തൊന്ന് സപ്പോർട്ട് ചെയ്താലേ കറക്റ്റ് പ്രോപ്പർ ആയിട്ട് നിൽക്കുള്ളൂ. ആണല്ലേ. ഈ സാധനം മാറാൻ ഈ ക്രോസ് മാറിയ സെൻട്രൽ ക്രോസ് അല്ലേ. ഓക്കെ ഓക്കെ. ഇത് അഴിക്കണം. ഇതിന്റെ ഉള്ളിൽ ഇതേപോലെ ഒരു സ്പ്രിങ് ഉണ്ട്, മനസ്സിലായ. ആണല്ലേ. അപ്പൊ അത് കറക്റ്റ് അല്ല. അത് നമ്മൾ ഇങ്ങനെ വലിക്കുമ്പോ ശരിയാ കണ്ടാ. അപ്പൊ ഇങ്ങനെ നിക്കണം. എന്നാലും ഫിനിഷ് ഇപ്പൊ ചെയ്ത് വെച്ചാൽ ഒരു കാരണം അപ്പുറത്ത് നിക്കണണ്ട. ഇത് ഉള്ളിലോട്ടല്ലേ നിക്കണേ, അത് ഫിനിഷിങ് വരില്ല. അപ്പൊ ഇത് അഴിച്ചൊന്ന് സ്പ്രിങ് മാറിയിട്ടൊന്ന് റെഡി ആക്കണണ്ടാ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വണ്ടി ഇപ്പോൾ തിരക്കുള്ള സമയത്തൊക്കെ നമ്മൾ വണ്ടി ഇട്ടൊക്കെ പോകുമ്പോൾ അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ ഇടുക. അപ്പോൾ ഇതിപ്പോൾ പഴയ വണ്ടിയിൽ നിന്ന് മാത്രമല്ല, പുതിയ വണ്ടികൾക്കും ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.